ധനമന്ത്രി കെ എൻ ബാലഗോപാലിനുള്ള പ്രീതി നഷ്ടമായെന്നും ഭരണഘടനാപരമായ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഗവർണറുടെ കത്ത് മുഖ്യമന്ത്രി തള്ളിയതോടെ രാജ്ഭവന്റെ അടുത്ത നീക്കം ഒറ്റനോക്കി സർക്കാരും രാഷ്ട്രീയ കേരളവും. ഗവർണറുടെ ആവശ്യം മുഖ്യമന്ത്രി തള്ളിയെങ്കിലും ബാലഗോപാലിനെ നീക്കണമെന്ന് ആവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജിയായി വിഷയം കോടതിയിലെത്തിയാൽ വലിയ നിയമപോരാട്ടത്തിനാകും അത് വഴിവെക്കുക. ഗവർണറും മുഖ്യമന്ത്രിയും ഡൽഹിയിലാണുള്ളത്. ഗവർണർക്കെതിരെ ഇടതുമുന്നണിയുടെ പ്രതിഷേധം ഇന്നും തുടരും. ഡാൻ കുര്യൻ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ഡാൻ ഗവർണർ ഡൽഹിയിലാണ്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ നീക്കം എന്താണെന്നുള്ളത് പ്രധാനപ്പെട്ട ഒന്നാണ്. ഒപ്പം നിരവധിയായ കാര്യങ്ങൾ, നിയമപോരാട്ടങ്ങൾ കടക്കം ഇത് വഴി തുറക്കുകയും ചെയ്ത പശ്ചാത്തലമുണ്ട്. സർക്കാരും പൂർണ്ണമായും ഗവർണറെ പ്രതിരോധിക്കുകയാണ്. എന്താകും ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തുടർ നീക്കങ്ങൾ? രഞ്ജിത്ത്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഗവർണർ വളരെ തന്ത്രപൂർവമായ ഒരു നീക്കമാണ് സർക്കാരിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവർണർക്ക് നേരിട്ട് മന്ത്രി കെ എൻ ബാലഗോപാലിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതിനൊരു കളമൊരുക്കുന്ന തരത്തിലാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ നീക്കങ്ങൾ നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം മുഖ്യമന്ത്രിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഈ കെ എൻ ബാലഗോപാലിനെ മന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന്. പക്ഷേ മുഖ്യമന്ത്രി യാതൊരു തരത്തിലും അതിന് വഴങ്ങുന്ന ഒരു യാതൊരു സൂചനകളും നൽകിയിട്ടില്ല. അതിന് പകരം കെ എൻ ബാലഗോപാലിനും പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രിയും ഇടതു നേതൃത്വം അപ്പാടെ നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രി ഈ ഒരു നിലപാടിൽ തുടരുന്നിടത്തോളം കാലം ഗവർണർക്ക് അപ്രീതിയുള്ള ഒരാൾ മന്ത്രി സ്ഥാനത്ത് എങ്ങനെ തുടരുമെന്നൊരു വലിയ ചോദ്യം ഉയരുകയാണ്. അതിനോട് ഉപോദ്ബലകമായി ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ കെ എൻ ബാലഗോപാലിനെ മന്ത്രിസ്ഥാനത്ത് നീക്കണം, ഗവർണറുടെ അപ്രീതിക്ക് കാരണമായ ഒരാൾക്ക് എങ്ങനെ മന്ത്രിസ്ഥാനത്ത് തുടരാൻ കഴിയും എന്ന ആവശ്യവുമായി അവർ കോടതിയിലെത്തിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഈ വിഷയം ഒരു നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം സംജാതമാകും. അതിലേക്കുള്ള കരിനീക്കങ്ങൾ തന്നെയാണ് ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അത് കോടതി കയറിയേക്കാം. ഇന്ന് തന്നെ അത്തരത്തിലൊരു നടപടി ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായേക്കാം. അതിനൊരു കളമൊരുക്കുകയായിരുന്നു ഗവർണർ ചെയ്തത് എന്ന ആക്ഷേപമാണ് ഇടതുമുന്നണി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം രാജ്ഭവന്റെ മുന്നിൽ ഇടതുമുന്നണി ആരംഭിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഭരണകക്ഷി ആരംഭിച്ചിരിക്കുന്ന ആ സമരം അത് ശക്തമായി മറ്റ് സംസ്ഥാന വ്യാപകമായി ഗവർണർക്കെതിരായ ഒരു തുറന്ന പോരിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടാകും. ഒരുപക്ഷെ 2009 ആർ എസ് ഗവായിക്കെതിരെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം ലാവ്ലിൻ കേസിൽ എന്ന വാദം ഉയർത്തിക്കൊണ്ട് അന്ന് ഗവർണർ ആർ എസ് ഗവായി അതിനുള്ള നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോയപ്പോൾ ഇടതുമുന്നണി ഏത് തരത്തിലായിരുന്നു ഗവർണർ നടപടിയെ പ്രതിരോധിച്ചത്? അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, അന്ന് വി എസ് അച്യുതാനന്ദന്റെ വളരെ ന്യൂട്രലായിട്ടുള്ള ഒരു സമീപനമായിരുന്നു ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിന് അയവ് വരുത്തിയത്. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രി തന്നെ ഗവർണർക്കെതിരായി തുറന്ന പോരിന് മുമ്പിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് ഇടതുമുന്നണി അപ്പാടെ, ഒപ്പം തന്നെ പ്രതിപക്ഷത്തെ ചില മുന്നണികളും പൂർണ്ണ പിന്തുണ നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനം ഇന്നുവരെ സാക്ഷ്യം വഹിക്കാത്ത വിധത്തിലുള്ള വലിയൊരു അസാധാരണമായ രാഷ്ട്രീയ സാഹചര്യത്തിലേക്കും നിയമ പോരാട്ടത്തിലേക്കുമായിരിക്കും ഈ സാഹചര്യങ്ങൾ വഴിവെക്കുക. രഞ്ജിത്ത്, പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം മന്ത്രിമാരൊക്കെ ഗവർണർക്കെതിരെ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു, ബിന്ദു അടക്കമുള്ളവർ. ഇത് ഈ തരത്തിലുള്ള പ്രതിരോധം, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് രൂക്ഷമായ ഭാഷയിൽ ഗവർണറെ വിമർശിച്ചു. ഈ ഗവർണറുടെ നടപടിക്ക് പിന്നാലെ ബി ജെ പി ഇത്തരമൊരു പൊതുതാൽപര്യ ഹർജിയുമായി കോടതിയിലെത്തുമ്പോൾ ഈ സി പി എം ഉയർത്തിയ വാദങ്ങൾ, അതായത് സംഘപരിവാറിന്റെ അജണ്ടയാണ് ഗവർണർ നടപ്പിലാക്കുന്നതെന്ന വാദങ്ങൾക്ക് ശക്തി കൂടും, ബലം കൂടും. അപ്പോൾ സ്വാഭാവികമായും ഇവരുടെ പ്രതിഷേധത്തിനും കനം കൂടും. അത്തരം സാഹചര്യങ്ങൾ കൂടി ഒരുങ്ങി വരുന്നില്ലേ ഡാൻ? രഞ്ജിത്ത്, ഈ ബി ജെ പി നേതൃത്വം ഗവർണർക്ക് ആരിഫ് മുഹമ്മദ് ഖാന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ രംഗത്തെത്തിയിരുന്നു. ഗവർണറെ ഒറ്റപ്പെടുത്താൻ നോക്കണ്ട, അദ്ദേഹം ഭരണഘടനയുടെ സംസ്ഥാനത്തെ തലവനാണ്, അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ തലവനാണ്. ഗവർണറെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു ഭരണം നടക്കുമെന്ന് ആരും കരുതണ്ട എന്ന കേന്ദ്രമന്ത്രി വി മുരളീധരൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പരസ്യമായി നടത്തിയ പ്രതികരണം അത് കൃത്യമായ ഒരു സൂചന തന്നെയായിരുന്നു. ഗവർണർ ഒരു തുറന്ന പോലിലേക്ക് ഈ വി സിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് ആ ഒരു നീക്കങ്ങളുടെ ഒരു തുടക്കം മാത്രമായിരുന്നു. ആ ഗവർണറുടെ മനസ്സിൽ കൃത്യമായി മറ്റൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് ഗവർണർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സൂചനകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇത്തരത്തിലുള്ള കെ എൻ ബാലഗോപാലിനെ അടക്കം നീക്കണമെന്ന തരത്തിലുള്ള നിലപാടുകളിലൂടെ വ്യക്തമായതും. അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഗവർണർ നടപ്പിലാക്കുന്നത് ബി ജെ പിയുടെ കേന്ദ്രഭരണത്തിന്റെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ അജണ്ടയാണെന്ന് ഇടതുമുന്നണി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങൾക്ക് ശക്തി പകരും ബി ജെ പി അത്തരത്തിൽ കോടതിയിലേക്ക് നീങ്ങിയാൽ. പക്ഷേ ആ ഒരു ശ്രമം മുന്നിൽ കണ്ടുകൊണ്ട് ഈ
ഈ ഒരു ദൗത്യത്തിൽ നിന്ന്, ഈ ഉദ്യമത്തിൽ നിന്ന് ബി ജെ പി ഒരിക്കലും പിന്നോട്ട് പോകുമെന്ന് നമുക്ക് കരുതുക വയ്യ. ഗവർണർ ഇക്കാര്യത്തിൽ കൃത്യമായി രാജ്ഭവൻ ഉയർത്തുന്ന ഒരു നിലപാട്, ഭരണഘടനാ വിരുദ്ധമായ പ്രവൃത്തി ആര് ചെയ്താലും അതിനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാനത്തിന്റെ തലവൻ എന്ന നിലയിൽ ഗവർണർക്കുണ്ട്. ആ നടപടി അദ്ദേഹം നിർവഹിക്കുക മാത്രമാണ് ചെയ്തത് എന്ന പ്രതിരോധം തീർത്തുകൊണ്ടാകും ഇടതുമുന്നണി ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് വെക്കുന്ന എല്ലാ ആയുധങ്ങളെയും നിഷ്പ്രഭമാക്കുന്നതിന് രാജ്ഭവൻ ശ്രമിക്കുക. രഞ്ജിത്ത്, ഡാൻ കുര്യൻ വിവരങ്ങൾ പങ്കുവച്ചതായാലും ഓരോ നിമിഷവും നിർണായകമാണ്. ഇനിയുള്ള ഗവർണറുടെയും സർക്കാരിന്റെ നീക്കവും പ്രധാനപ്പെട്ടതാണ്.